എടാ മോനെ, നിന്നോട് സൈക്കിൾ ചവിട്ടാനല്ലേ പറഞ്ഞല്ലോ, മ്യൂസിക്കിലാണെന്നും പറഞ്ഞില്ലല്ലോ. പാട്ട് നിർത്തി ആണെന്നും ചവിട്ടിക്കേ. അപ്പൊ ഇവിടെ വരെ ഉള്ളോ? അതെ. അപ്പൊ ഞാനിനി നടന്നു പോണോ? നടന്നു പോണം. അതെന്നാ പണിയാ ഗോപിച്ചേട്ടാ? ഇവിടം വരെ നിനക്ക് ഫ്രീ ആയിട്ട് ലിഫ്റ്റ് ഒന്നില്ലേ? ബാക്കി അങ്ങോട്ട് നടക്ക്. ഈ തടിയൊക്കെ പണ്ട് നടന്നതിന്റെ. ഓ, എടാ അച്ഛൻ അവിടെ നിന്നേ. റെഡിമേഡാ അല്ലേ? കട്ടുപോരാ. ഞാൻ സഹിച്ചോളാം. പക്ഷെ ഞാൻ സഹിക്കത്തില്ല. മാധുരി പറ്റേ? ചേച്ചി, അവളെന്തി? മാധുരി, കേട്ടില്ലേ? ഒന്ന് ഒരുങ്ങട്ടെ. അവള് ഒരുങ്ങുക. എന്നാ കേറി ഇരിക്കാം, ഒന്ന് കാലം എടുക്കണ്ടല്ലോ. ബ്രോക്കറെ കണ്ടോ? ഭയങ്കര ജോലി. എവിടത്തുകാരനാ? ഏറ്റുമാനൂര. കൊച്ചേ, എടി കൊച്ചേ, നീ ചെറിയൊരു ഹെൽപ്പ് ചെയ്യണം. ചെറുത് മതി. അതെ, നമ്മുടെ പാലമ്പാടത്തെ കറിയാവക്കലിന്റെ കൊച്ചുമോളുടെ കല്യാണം, അതിന്റെ പാർട്ടിക്ക് 10-25 ചട്ട തയ്ക്കണം. അത് മൊത്തം ഞാനിങ്ങ് പിടിച്ചു. കൊള്ളാലോ, വീണ്ടും തയ്യൽ തുടങ്ങാൻ പോവാണ്. ഏ, ഞാനല്ല, നീ. ഞാനാ? എടി കൊച്ചേ, നടക്കത്തില്ല, ചേട്ടൻ തന്നെ അങ്ങ് ചെയ്താ മതി. അയ്യോ, അത് നടക്കത്തില്ല. നിനക്കറിയാലോ, സിസ്റ്റേഴ്സ് പിടിച്ച അപ്പ കൈ ഷൂറേ. രാത്രി ജോലിയും കഴിഞ്ഞ് എങ്ങനെങ്കിലും ഒന്ന് കിടന്നാ മതി എന്ന് പറഞ്ഞാ വരുന്നത്. അതിനിടയിൽ ഇമാരി വലിയൊന്നായിട്ട് വരല്ലേ. അഡ്വാൻസ് മേടിച്ചു പോയി. തിരിച്ചു കൊടുത്തേക്ക്. തീർന്നുപോയി. നിന്റെ തയ്യൽ ഗുരുനാഥനുള്ള ദക്ഷിണയായി നീ ഇത് ചെയ്തു തരണം. ഗുരുദക്ഷിണക്ക് ഒരു ലിമിറ്റ് ഇല്ല, ഇത് എത്രാമത്തെ തവണയാ. അപ്പൊ നമുക്ക് വൈകിട്ട് ഒരു 6 പോയി അളവെടുക്കും. അതെങ്ങനെ? എനിക്ക് കടയിൽ നിന്ന് നേരത്തെ ഇറങ്ങാൻ പറ്റില്ല. ഞാൻ അവർക്ക് വാക്ക് കൊടുത്തു. പിന്നെ ക്രിസ്മസ് ഒക്കെ വരെയല്ലേ. കൊച്ചെ, വണ്ടിയുണ്ട്, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. കാശ് 50-50. അതെ, ഇങ്ങനൊക്കെ പറഞ്ഞാൻ പിന്നെ മിണ്ടത്തില്ല കേട്ടോ. മാധുരി വരുന്നുണ്ട്, ഞാൻ പിന്നെ അങ്ങോട്ട് വിളിക്കാം. ഓ, കാണുമ്പോ വല്ല മലേഷ്യ സിംഗപ്പൂരും ഒക്കെ കാണാൻ മേലെ. ഈ ഉള്ളിവിടെ പോലെ തൂങ്കിടക്കുന്ന ശ്രീലങ്ക എനിക്ക് പണ്ട് ഇഷ്ടമില്ല. എന്റെ റോസിന് വേണ്ടി നോർത്ത് കൊറിയ ഒരു സ്വപ്നം കാണും. പോരെ. ഈ നോർത്ത് കൊറിയ എങ്ങനെയാ, ടൂറിസ്റ്റ് സ്പോട്ട് ആണോ? കാണാനൊക്കെ ഒരുപാടുണ്ടോ? പിന്നെ സെൽഫി അടിച്ചാകും. ദേ, അവള് കവലയിലെത്തി. എങ്ങോട്ടാ ചേട്ടാ? ചേട്ടാ, ചേട്ടാ, ആ പോന്ന് വണ്ടി ഒന്ന് ഓവർടേക്ക് ചെയ്തേ. പോട്ടെ പോട്ടെ പോട്ടെ. പോട്ടെ പോട്ടെ പോട്ടെ. ദേ, ബ്ലൂ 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 ബ്ലൂ. നീ ഇത് എന്നെ പരിപാടിയാ കാണിച്ചേ? ഒന്ന് വിളിച്ചിട്ട് പോണ്ടേ? നീ മാതിരി അല്ലടി, ഒരുമാതിരിയാ. ഓ, അതെങ്ങനാ, നിന്നെ വിളിച്ചാ കേക്കുവോ? നീ അങ്ങനെ ഓർത്തു പറയാ നിക്കുവല്ലേ. നീ വരുന്നത് കണ്ടിയാ റെഡി ആയിരുന്നതാ, പക്ഷെ സ്റ്റാർട്ടിങ് കുറച്ച് പഴച്ചുപോയി. രണ്ട് മൊബൈലായിട്ട് റെഡി ആയിട്ട് വന്നാലേ, സ്റ്റാർട്ടിങ് മാത്രമല്ല ചിലപ്പോ ഫിനിഷിങ്ങും പഴച്ചു പോവും. എടി മോളെ, നിങ്ങളുടെ തെക്കേ പറമ്പ് വിൽക്കുന്നുണ്ടെ പറയണം കേട്ടോ, നല്ല ബെസ്റ്റ് പാർട്ടീസ് വന്നിട്ടുണ്ട്. എന്റെ പൊന്നു വർക്കിച്ചാ, ആ സ്ഥലം വിൽക്കുന്നില്ല എന്ന് എത്ര വട്ടം പറഞ്ഞതാ. എന്റെ മോളെ, ചോദിക്കുന്നത് എന്റെ കടമ, ഇല്ലെന്ന് പറയുന്നത് നിന്റെ കടമ അല്ല മോളെ. കണ്ണടിച്ചാലോ?
ആ വർക്കിച്ചൻ കണ്ണുവെച്ച് എന്റെ സ്ഥലം കൊണ്ടുവന്ന തോന്നുന്നു. ഇനി അങ്ങേര് ഇതും പറഞ്ഞോണ്ട് വന്ന നല്ല ചീത്തി അങ്ങ് പറഞ്ഞാലോ. നോക്കിയേ, പുതിയ കിളിയ, എന്തൊരു ഗ്ലാമർ അല്ലേ. സ്ത്രീകളും കുട്ടികളൊക്കെ അല്ലേ വണ്ടിയില്, ശ്രദ്ധിച്ചു പോണ്ടേ അല്ലേ ചേട്ടാ. ആ അതെ ചേട്ടാ, കുറച്ച് പുറകോട്ട് പറയുന്നേ. എന്റെ കർത്താവേ, നമ്മുടെ മോളിക്കുട്ടി അങ്ങ് മാറിപ്പോയല്ലോ. ശരിയാ, എന്നാ രസാ. ദേ മോളി, തോമസ ഞാൻ പിന്നെ വിളിക്കാം, വെക്കുക. കർഷം കാണിക്കുന്ന ഉടുപ്പോട്ടു നിൽക്കുന്നു, നാണോ കേടി. കുടുംബത്തിന് പേര് ദോഷം ഉണ്ടാക്കാൻ ഊരടി. എന്നാ തുണിയിലാണ് നടക്കണി, ഭക്ഷണം കാണിച്ചു നിൽക്കുന്നു. പഴയ സ്റ്റൈലല്ലേ, നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് നിക്കണ്ടേ. മോള് നല്ല സുന്ദരിയായിട്ടോ, ഇത്തരം ഉടുപ്പൊക്കെ ഇട്ടാ എന്നാ രസാന്നോ കാണാൻ. പഠിച്ച് സ്വന്തമായിട്ട് ജോലിയൊക്കെ കിട്ടിയിട്ട് ഇതുപോലുള്ള നല്ല ഉടുപ്പൊക്കെ മേടിച്ചിട്ടോണം കേട്ടോ. പിന്നെ കരഞ്ഞാലേ ഈ കൺമഷി മാത്രമല്ല പോകുന്നേ, ഈ സൗന്ദര്യം കൂടി അങ്ങ് പോവും. ചോദിക്കാം പിടിച്ചേ. ഞാനിന്ന് കുറച്ച് നേരത്തെ പൊക്കോട്ടെ. ലേറ്റ് ആയിട്ട് വന്നാ പിന്നെ ലേറ്റ് ആകാതെ പോണല്ലോ അല്ലേ. ചേച്ചി ഒരു 3-3.5 മിനിറ്റ് രാവിലെ ലേറ്റ് ആയിട്ടുള്ളൂ. സത്യമായിട്ടും ബസ് ചതച്ചതാ. ഒന്ന് പൊക്കോട്ടെ. സാറിനോട് ചോദിക്ക്. ചോദിക്കേ. ഇന്നൊരു ദിവസം നേരത്തെ പൊക്കോട്ടെ. ഒരു കോണത്തിന് നമ്മുടെ ജീവിതത്തിലുള്ള പങ്ക് എത്രയാണെന്ന് മാധുരിക്ക് അറിയാമോ? ലൈലിക്ക് അറിയാമോ? എനിക്കറിയാം, പക്ഷേ പറയത്തില്ല. എന്നാലേ ഞാൻ പറയാം. എന്റെ അച്ഛൻ ദേ ഈ ഇരിക്കുന്ന മനുഷ്യൻ മധുരേന്നെ കോണകം വിൽക്കാൻ വന്ന് ആ കോണകത്തെ പിടിച്ചു കയറി ഉണ്ടാക്കിയതാണ് ഞാനും നിങ്ങളും ഒക്കെയുള്ള ഈ സ്ഥാപനം. ഇതേ സർക്കാർ ആഫീസ് പോലെ തോന്നിയ പോലെ വരാനും പോകാനും ഉള്ള സ്ഥലമല്ലിത് അല്ലേ ലൈലേ. അതുകൊണ്ട് ഇന്ന് നേരത്തെ പോവാൻ പറ്റത്തില്ല. ആ എന്നാ പോ. ആ പങ്കുച്ചിപ്പ എന്നാ കാണിച്ചിട്ട് പോയേ? കൂടോത്ര, ഉറപ്പായിട്ടും കൂടോത്ര. വിളിക്കവളെ, വിളിക്ക് വിളിക്ക്. സത്യം പറ നീ ആണ്ടവനോട് എന്നാ പറഞ്ഞേ? മുതലാളിയോട് പൊറുക്കണേ ആണ്ടവാന്നാ പറഞ്ഞ. എന്നാത്തിന്? പാർട്ടി സമ്മേളനത്തിനോ മാമോദീസയ്ക്കോ വേണ്ടിയല്ല 1 മണിക്കൂർ നേരത്തെ പൊക്കോട്ടെ എന്ന് ചോദിച്ചത്. പിന്നെ മുരുകന്റെ അമ്പലത്തില് പൂജയ്ക്ക് പോവാൻ വേണ്ടിയാ ചോദിച്ചത്.
അതുപോലും തരാത്ത ഈ മുതലാളിയോട് കുറുക്കണേന്നാ പ്രാർത്ഥിച്ചു. എന്റെ മാധുരി അത് പറയണ്ടേ മുരുക, പാണ്ഡവ ഞാൻ അറിഞ്ഞില്ലെന്നേ, പോയി പ്രാർത്ഥിച്ചിട്ട് വാ. ഈ ചവിട്ട തയ്യൽ മെഷീനെ ചവിട്ടിയിരുന്നേൽ എന്ത് നന്നായനെ, അത് ചെയ്യത്തില്ലല്ലോ. എന്നാ ഒന്നും പറയാനില്ലേ? ടൂൾസൊക്കെ കയ്യിലുണ്ടല്ലോ അല്ലേ? നീ ഭയങ്കര കക്ഷിയാ, ഭയങ്കര ഐഡിയ എന്നൊക്കെ ഞാൻ അവരോട് പറഞ്ഞിരിക്കുന്നു. അപ്പൊ അല്ലേ? അതെ, പക്ഷെ ഞാൻ പറഞ്ഞു. ആ കുട്ടിയാണ് വെഡിങ് ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യുന്നത്. കോമൺ ആയിട്ടുള്ള വേണ്ട, കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള മതി. പാർട്ടിക്ക് എല്ലാരും ചട്ടയുമുണ്ട് അല്ലേ? അതെ, ചട്ടയുടെ അളവെടുക്കാമെന്ന കൊച്ചായത്. ആന്റി, മെറ്റീരിയൽ ഞാൻ സെലക്ട് ചെയ്ത് തരാം, ഇവരെ ഏൽപ്പിക്കണ്ട. പാറ്റേൺ ഇവര് തരും, അതുപോലെ സ്റ്റിച്ച് ചെയ്യണം. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ യു എസ് എന്നും യു കെ എന്നും ഞങ്ങളുടെ കുറെ കസിൻസ് വരുന്നുണ്ട്, അവരുടെ കൂടി മെഷർമെന്റ് എടുക്കാൻ വരണം. കടയിൽ നിന്ന് ഇറങ്ങുമ്പോ ലേറ്റ് ആവും, അത് കഴിഞ്ഞ് വന്നാ മതിയോ? എല്ലാം ഓക്കെ അല്ലേ? നോക്കുന്നാ പോയാലോ. എന്നാ പോണ്ടേ, സൈക്കിൾ എടുക്ക്. അയ്യോ, ഞാൻ ഓടിച്ചാ ശരിയാവത്തില്ല, പോലീസ് ഓടിച്ചാ എന്റെ ലൈസൻസ് കിട്ടിയും. പോണോടിച്ചോ. അതെ, ഞാനൊരു കാര്യം പറയട്ടെ. എത്ര എണ്ണം അടിച്ചു? എന്ത്? അതെ, പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ പരിപാടി നിർത്തിക്കോളാൻ. ഇല്ല, ഈ പരിപാടി ഞാൻ അങ്ങ് നിർത്തും. രാവിലെ തൊട്ട് ആവശ്യത്തിന് കേറ്റുന്നില്ലേ, ഇനി ഇവിടെയും കൂടെ വന്നിട്ട് വേണോ? കേറുന്നേ കേറ്. നിനക്കിപ്പോ ഞാൻ എന്നാ ചെയ്താലും ബോറാണല്ലോ. അതെയല്ലോ, ഗോപിച്ചേട്ട നല്ല ബോറടി തന്നെയാ. മാങ്ങാന ആശുപത്രി വെച്ച് നിന്റെ അമ്മ നിന്നെ പ്രസവിച്ചപ്പോ നിന്നെ ആദ്യം എടുത്തു ഞാനാ, അത് നിനക്കറിയോ? പിന്നെ ഗോപിച്ചേട്ടനായിരുന്നല്ലോ അവിടുത്തെ ഹെഡ് നേഴ്സ്. കള്ളടിച്ച് വൈറ്റാട്ടിയാവാൻ നോക്കാതെ വന്ന് സൈക്കിളിൽ കയറ്, ഇല്ലേ നടന്നങ്ങ് പോരും. നിന്നെ ഒന്നാം ക്ലാസ്സിൽ കൊണ്ടുപോയി തരാ, നീന്തലോ ഒളിപ്പിച്ചു തരാ, ആദ്യമായിട്ട് സിനിമയ്ക്ക് കൊണ്ടുപോയി തരാ. എന്റെ ഗോപിച്ചേട്ടാ, എല്ലാം ഗോപിച്ചേട്ടനാ, ഒന്ന് നിർത്തുവോ? നീ കുറച്ചു മുമ്പ് ചോദിച്ചില്ലേ ഈ സൈക്കിൾ ചുട്ടുന്ന സമയത്ത് തയ്യൽ മെഷീൻ ചവിട്ടാൻ മേലേന്ന്. വാർക്കപ്പണിക്കാരന്റെ കൂടെ ഭാര്യ പോയി, കെട്ടുകഴിഞ്ഞപ്പോ മകളും ഇട്ടിട്ട് പോയി. ആ എനിക്ക് തയ്യൽ മെഷീൻ ചവിട്ടിക്കൊണ്ടിരുന്ന ലോകം അവിടെ തന്നെ കിടന്ന് കറങ്ങുന്ന പോലെ തോന്നും. ഇവിടുത്തേലാകുമ്പോ ജീവിതം മുന്നോട്ട് ഓടുന്നുണ്ടെന്നെങ്കിലും തോന്നും. അതുകൊണ്ടാ രാവിലെ ഇതും കൊണ്ട് ഇറങ്ങുന്നത്. വിട് വിട്, വാ വണ്ടിയിലോട്ട് കയറും. പഴയ കളരിയല്ലേ, ചാടി കയറുവോ? അതെ, ഈ റീലൊന്ന് മാറ്റി ഒരു നാടൻ കരോളങ്ങ് പിടിച്ചേ. ീതെന്നാ ചെയ്യാനാ, പോകും വരെ പൊട്ടിതങ്ങനെ പോകട്ടിതങ്ങനെ മൂത്തോരെ. ഉണ്ടെങ്കിലൊരോളമുണ്ട്, ഇല്ലെങ്കിലൊരാളലുണ്ട്. ഉള്ളതും കൊണ്ടു നമുക്കൊരു പള്ളിപ്പെരുന്നാള് കൂടാലോ. ഉള്ളതും കൊണ്ട് നമുക്കൊരു പള്ളിപ്പെരുന്നാള് കൂടാലോ. ഒറ്റയ്ക്കൊരു ചുണ്ടനേറി ചുറ്റി നടപ്പതാരോ, കട്ടയ്ക്കൊരു പാട്ടുപാടി കൂട്ടിനു കൂടണുണ്ടോ? ചിറ്റായം നെയ്തെന്നും
കാറ്റും കരുത്തുമുണ്ട്. ചങ്ങാട്ടം പൂക്കുന്ന ചങ്കിന്റെ തോറ്റമുണ്ട്. ഇന്നെന്റെ ഉള്ളം പൂവുല പോലെ തുള്ളിത്തുളുമ്പണല്ലോ. ഇന്നെന്റെ ഉള്ളം പൂങ്കുല പോലെ തുള്ളിത്തുളുമ്പണല്ലോ. നാട്ടുപച്ച പട്ടുറുമാൽ നീട്ടും വരമ്പുകളിൽ, തോട്ടുപുള്ളി ഇട്ടുവച്ച മീൻകറി കൂട്ടിയുണ്ണാം. പങ്കായം വീശുമ്പോൾ പങ്കിനു വന്നവളേ,